അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മീഷോ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ സ്മിട്ടൺ അങ്ങനത്തെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ആയിരിക്കുന്നു. അല്ല, ഇതാണ് കേട്ടോ സംഭവം. ഇതെൻ്റെ വീട്ടിൽ നിന്ന് അയച്ചതാണ്. ഞാനിതിൻ്റെ ഇതൊക്കെ ആദ്യം പറിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ സാധനം എന്ന് വീട്ടുകാർ അയക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു തന്നത് കേട്ടോ. ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഇതിൽ എന്താണെന്നുള്ളത്. ഇതിൽ ഇപ്പോൾ എൻ്റെ വീട്ടുകാർ ആദ്യമായിട്ടൊരു കൊറിയർ അയക്കുന്നത് കേട്ടോ. ഇതേവരയ്ക്ക് പപ്പയോ മമ്മയോ ഇതുവരെ ഒരു കൊറിയർ അയച്ചിട്ടില്ല. എനിക്കാണ് ഫസ്റ്റ് കൊറിയർ അവർ അയക്കണം. അതിൻ്റെ പിന്നാലെ പപ്പയൊക്കെ കുറച്ച് നടന്നിട്ടൊക്കെ ഉണ്ട്, അറിയത്തില്ലായിരുന്നു അതിൻ്റെ കാര്യങ്ങളുണ്ട്. ഞാനൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും പപ്പ അങ്ങനെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് പാവം അവർ ഇത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ അയച്ചത്. അതിൻ്റെ കുറേ ഇതുണ്ട്. 2 ബോക്സാണ് അയച്ചത് അവരെനിക്ക്. ഇവിടെ കിട്ടാത്ത നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക ഈ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഉള്ളതല്ലേ അങ്ങനെ വിചാരിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിലും നമുക്കിവിടെ കിട്ടാത്തതിന് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ, ചക്ക എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. ഞങ്ങൾ രണ്ടാളും അതിൻ്റെ അഡിക്റ്റാണ്. പക്ഷെ ആ സാധനങ്ങൾ ഇവിടെ കിട്ടില്ല. അപ്പോൾ അത് കൊതി കൊണ്ട് വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവിടെ സുലഭമായി കിട്ടുന്നതല്ലേന്ന് വെച്ചാൽ അവർ കൊറിയർ അയച്ചതാണ്. അപ്പോൾ കൊറിയർ ചാർജ് മാത്രം അവർക്ക് ഇതിൽ വന്നിട്ടുള്ള സാധനം കുറച്ച് സാധനങ്ങൾ അവർ വാങ്ങിച്ചു, ബാക്കി കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളും തിന്നാണ് സാധനങ്ങളാണ്. തിന്നുന്ന സാധനങ്ങൾ മാത്രം കഴിച്ചാൽ മതി ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ ഈറ്റബിൾസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഈ പെട്ടി ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മെയിൻലി ഈ തിന്നാനുള്ള, അതായത് ഈറ്റബിൾസ് ആയിട്ടുള്ള പാക്കറ്റ് കുറിക്കാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ മെയിനായിട്ട് ഫസ്റ്റ് കപ്പ വറുത്തത്, ചക്ക വറുത്തത് വരുന്നുണ്ട്. അതാണോ പെട്ടിയിലുള്ളത്? അതെൻ്റെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തതാണ്. ഇത് പഴം വറുത്തത് ഓൾമോസ്റ്റ് ഒക്കെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തതാണ്. അത് മമ്മീൻ്റെ വക മിക്സർ, പിന്നെ പച്ചക്കപ്പല്ലി. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞതാക്കി. ഇത് ഇവിടെ പച്ചക്കപ്പല്ലി കണ്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തിരക്കിൽ ഇവിടെ എവിടെ കിട്ടാമെന്നും കൂടെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാറുള്ളത്. പിന്നെ ഇതൊരു ലേഖയാണ്. ഇത് തിന്നാന്ന് തോന്നുന്നു. ഇതെനിക്ക് നന്നാവാൻ വേണ്ടി എൻ്റെ വീട്ടുകാർ സ്വന്തമായി തന്നു. അവരുടെ വക സ്പെഷ്യലാണ് കേട്ടോ ലേഹ്യം. പിന്നെ ഇത് ഈ സാധനം നമ്മുടെ നാട്ടിലാണ്ട് വേറെ ഒത്തിരി കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അത് സാമ്പാർ പൊടിയാണെങ്കിലും ഇപ്പം സാധാരണ ഗരം മസാല വാങ്ങുകയാണെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് അല്ല. സോ എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിക്കണം. അതിന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് വറുത്ത് പൊടിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ ഇങ്ങനെയും കിട്ടില്ല. ഏത് കറിക്കിട്ടാലും നല്ല ടേസ്റ്റ്. പിന്നെ അടുത്തത് മെയിൻ സാധനമാണ്. ഇതാണ് ഉണക്കമന്തൽ. ഇവിടെ കിട്ടുമെങ്കിലും ടേസ്റ്റ് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലെ തൃശ്ശൂരുകാർ മഴ പെയ്യുമ്പോൾ മെയിനിൽ ഉണ്ടാക്കുന്ന ഒരു 6 മണിക്കൊക്കെ പരിപ്പ് കുത്തിക്കാച്ചിയതും, അതായത് വെളുത്തുള്ളി ഇട്ട് കുത്തിക്കാച്ചിയതും ഉണക്കമന്തൽ വറുത്തതും. ഇതിന് വെല്ലാൻ വേറെ ഒരു കോമ്പോ ഇല്ലാതെ ഞാൻ പറയും. പ്രത്യേകിച്ച് എൻ്റെ മമ്മിക്ക് നല്ല വെളുത്തുള്ളി ഇട്ട് നല്ല അടിപൊളിയിട്ട് കുത്തിക്കാച്ചി. എൻ്റെ അങ്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണ് മമ്മി വെക്കണ പരിപ്പ് കറി. അപ്പം ആ കോമ്പോ കഴിക്കാൻ കൊതിയായിട്ട് ഞാൻ മമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മ എനിക്ക് അങ്ങനെ വെക്കാനുള്ള പരിപ്പ് ഏതാണെന്ന് പോലും നോക്കി വാങ്ങിക്കാൻ അറിയണില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് പരിപ്പും പിന്നെ കുറച്ച് ഉണക്കമാന്തരം എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ കുറച്ചധികം ഉണക്കമാന്തരം കൊടുത്ത് അയച്ചിട്ടുണ്ട്. ഉണക്കമാന്തരം കൊണ്ടുവരുമോ അയച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അയച്ചു തന്നതാണ് കേട്ടോ. ഇനി അടുത്ത സംഭവങ്ങൾ വരുന്നുണ്ട്. അത് അടുത്ത ബോക്സാണ്. അപ്പോൾ ഞാൻ അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ പറയും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. താങ്ക് യു.